ഞാൻ ഇദ്ദേഹമായിട്ടൊന്ന് ഉടക്കമുണ്ടായി. ചേച്ചിയായിട്ടും ഉടക്കിയിട്ടുണ്ട്. പിന്നെ 5 കൊല്ലം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഈ 5 കൊല്ലത്തിനിടയ്ക്ക് 3 പടത്തിൽ എൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അവിടെ എന്താ അതിലൊന്നിലാണ് ഒന്ന് സ്ഫടികം, പിന്നെ ഹാർബർ. അപ്പോഴൊക്കെ ഈ പറഞ്ഞ പോലെ ഞാൻ ചില നിർദ്ദേശമൊക്കെ പറയും, അതെല്ലാം ഒരു കുഴപ്പമില്ലാതെ അനുസരിക്കും, അതുപോലെ ചെയ്യും. അതൊരു ആർട്ടിസ്റ്റിനോടുള്ള ബഹുമാനമാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല, യാതൊരു ബുദ്ധിമുട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടില്ല. ലളിത അങ്ങനെ ചെയ്യും, ലളിത ഇങ്ങനെ ചെയ്യാം, അപ്പോൾ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, അപ്പം നന്നായിരിക്കും. അതെല്ലാം പറയും. ഷോട്ട് കട്ട് ചെയ്താൽ ലളിത അങ്ങോട്ട് പോകും, ഞാൻ ഇങ്ങോട്ടും പോകും. ഭയങ്കര ഉടക്കാം. ഈ പിണക്കുണ്ടാവാൻ എന്താണ് കാരണം എന്നുള്ളത് ഞാൻ ചോദിക്കണോ? പിണക്കം ഉണ്ടാകാൻ എന്താ കാരണം എനിക്കും നല്ല ഓർമ്മയില്ല. എന്തോ കാര്യം പറഞ്ഞ ഒരു സൗന്ദര്യ പിണക്കാൻ തുടങ്ങിയത്. അതാണ് തുടങ്ങിയത്. പക്ഷേ അതങ്ങ് വലുതായി പോയി. കോലൊടിച്ചിട്ടു. ഇത് കൂടുന്ന സമയത്ത് എന്നോട് മിണ്ടുള്ളൂ എന്ന് പറഞ്ഞു. കൂടിയാലും നിങ്ങളോട് ഞാൻ മിണ്ടാൻ വരുന്നില്ല എന്ന്. അത് വലിയ ഉടക്കായി. 5 കൊല്ലം സംസാരിച്ചിട്ടില്ല. അവസാനം ശ്രീവിദ്യയാണ് അത് പാച്ചപ്പ് ചെയ്യുന്നത്. അനിയത്തി പ്രാവിന്റെ ലൊക്കേഷനിലായിരുന്നു.